ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അങ്കമാലി സ്റ്റൈലിൽ പന്നിയിറച്ചിയും കൂർക്കയും എങ്ങനെ വെക്കാമെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. അതിന് വേണ്ട സാധനങ്ങൾ 1 കിലോ പന്നിയിറച്ചി കഴുകി വൃത്തിയാക്കിയത്, പിന്നെ വേണ്ടത് 1/2 കിലോ കൂർക്ക നന്നാക്കി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചത്, പിന്നെ വേണ്ടത് നമുക്ക് 3 വലിയ സവോള, 2 തക്കാളി ചെത്തിയത് തൊലി ചെത്തിയതാട്ടോ, പിന്നെ വേണ്ടത് കറിവേപ്പില, 2 പച്ചമുളക്, 4 ഇതള് വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി. ഇനി വേണ്ടത് നമുക്ക് അത് ഒലത്തിയെടുക്കാനുള്ള 1 വാളം ചുമന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും. ഇനി നമുക്ക് ആ പന്നിയിറച്ചീനെ ഗ്യാസ് അടുപ്പയിൽ വെച്ച് 1 തകത്തിയെടുക്കാം. തകത്തിയെടുത്ത ആ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് വേവിക്കാനുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അതങ്ങനെ തകത്തിക്കളയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പന്നിയുടെ ഒരു ഉത്തുമണം മാറിക്കിട്ടാനാട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇഞ്ചി ഇടിച്ചതിട്ട് കൊടുക്കാം, വേപ്പിലിട്ട് കൊടുക്കാം, അരിഞ്ഞു വച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മസാലകൾ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് മസാലപ്പൊടി, 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, 1 ടേബിൾ സ്പൂണ് വിനാഗിരി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. സ്റ്റൗവിൽ വെച്ചിട്ട് തന്നെയാ കേട്ടോ, ഇപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പ് ഓണാണ്. ഇപ്പോൾ വെള്ളം നമുക്ക് വീണ്ടും പന്നിയിറച്ചിയിൽ വെള്ളമുണ്ട് കേട്ടോ, വെള്ളം ഒട്ടും ഒഴിക്കരുത് കേട്ടോ, ആ വെള്ളത്തിൽ കിടന്ന് വെന്തോളും. നമുക്ക് കുക്കറിൻ്റെ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ, വന്നു നമുക്ക് തുറന്ന് നോക്കാം, വെന്തോന്ന് നോക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം, നമുക്ക് വെന്തോന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂർക്കിടുമ്പോൾ കുറച്ചും കൂടെ വേവും, അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വേവിച്ചെടുക്കണ്ട, 1/4 വേവ്. ആ വേവാകുമ്പോൾ നമുക്ക് നമ്മൾ ഒരു നന്നാക്കി വെച്ചിരുന്ന കൂർക്ക ഇട്ട് കൊടുക്കാം. 1 കിലോ പന്നിക്ക് 1/2 കിലോ കൂർക്ക കേട്ടോ വേണ്ടത്. ആ കുറുക്കയും കൂടെ അതിലിട്ട് കൊടുത്ത് വെള്ളം ഇട്ട് ഒഴിക്കരുത് കേട്ടോ, കുറുക്കയ്ക്കകത്തും വെള്ളം ഉണ്ടാവും. അതിനെ ഇളക്കി നല്ലോണം യോജിപ്പിക്കാം. ഇപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോഴത്തേനും ആ പന്നിയിറച്ചിയുടെ വെന്ത വെള്ളത്തിൽ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറുക്ക വേവാനുള്ള ഉപ്പും കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കി വേവിക്കാൻ വയ്ക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ 1 വിസിൽ, ആ വേവിക്കാൻ വയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഒലത്തിയെടുക്കാനായിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കാം. ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് രുചി ഓയിലാട്ടോ ഞാൻ എടുക്കുന്നത്, രുചി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായി കഴിയുമ്പോൾ 1/2 ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ഇടിച്ചു വെച്ച വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇട്ട് കൊടുക്കാം. ഗോൾഡൻ കളർ ആവണ വരെ നമുക്ക് ഇതിനൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലപോലെ ഉള്ളി വഴന്ന് ഗോൾഡൻ കളർ ആവണം കേട്ടോ.
പച്ചമണമൊക്കെ മാറി നല്ലപോലെ മുരിഞ്ഞ് കിട്ടണം. ഉള്ളി നല്ലപോലെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമല്ല, ഹൈ ഫ്ലെയിമല്ല, മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. 4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. ഫസ്റ്റ് തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നല്ലപോലെ വഴറ്റി മൂത്ത് വരട്ടെ. ഗ്യാസ് സിമ്മിലിടാൻ മറക്കരുത് കേട്ടോ. നല്ലപോലെ വഴറ്റി മൂത്ത് വരുമ്പോൾ ബാക്കിയുള്ള മസാലകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ടേബിൾ സ്പൂൺ ആട്ടോ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മസാല അര ടീസ്പൂൺ മസാലയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവാവണ വരെ നമുക്ക് സിമ്മിലിട്ട് ഇതിനെ നല്ലപോലെ ഗ്രേവിനെ മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് പന്നിയിറച്ചി ഇട്ട് കൊടുക്കാം. പന്നിയിറച്ചിയും കുറുക്കയും കൂടി വെന്തതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി തീ ഹൈ ഫ്ലെയിമിലിടുക. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇനി ആ ഒരു വെള്ളം വറ്റുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ കുറച്ച് സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരുമാതിരി കുറുകി കഴിയുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു ഏകദേശം കുറച്ച് വെള്ളം വറ്റി ആ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി സ്ക്വയറായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. ഏകദേശം നമ്മൾ വെള്ളമൊക്കെ വറ്റി കുറുകി തുടങ്ങിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇതിനെ വരട്ടി വരട്ടി എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു പരുവത്തിൽ ഒന്നും കൂടെ കുറുകി നല്ലൊരു ഗ്രേവിയൊക്കെ അതിലേക്ക് കയറി പിടിച്ച് നല്ലൊരു പാകമാവണ വരെ നമുക്ക് സിമ്മിലിട്ട് തന്നെ ഇതിനെ വെള്ളം വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇതുപോലെ ഇത്രയും മതിയാവും. ഇപ്പോൾ ഏകദേശം നമ്മൾ നല്ലപോലെ ഒലത്തി നല്ല ഗ്രേവിയൊക്കെ ആയിട്ടിരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇടിച്ച് വെച്ചിരിക്കുന്ന ഒരു 3 ഇതൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില അവിടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തൊരു ഇടണ്ട, ഇഷ്ടമുള്ളൊരു മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ പന്നിയിറച്ചിയുടെ ആ ഒരു കുത്തുമണമോ ഒന്നും ഉണ്ടാവില്ല. അതുകൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഈശോയുടെ നാമത്തിൽ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. Thanks for watching.